നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇപ്പം 20,000 രൂപയ്ക്ക് താഴെ മേടിക്കാൻ പറ്റിയിട്ടുള്ള മികച്ച ചില ഫോണുകളെ കുറിച്ചിട്ടാണ്. 15,000 രൂപയുടെയും 20,000 രൂപയുടെയും ഇടയിൽ ഓരോരോ പ്രൈസ് സെഗ്മെന്റിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില നല്ല ഓപ്ഷൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പം ഇതേ ടോപ്പിക്കിൽ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പുതിയ വീഡിയോയുടെ ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുന്നതായിരിക്കും നല്ലത്. കാരണം അതായിരിക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ. ആദ്യം നിങ്ങളുടെ ബഡ്ജറ്റ് 15,000 രൂപ പ്രൈസിലൊക്കെ ഫിക്സ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റിയൽമി നാർസോ 60X 5G എന്ന സ്മാർട്ട് ഫോൺ കൺസിഡർ ചെയ്യാവുന്നതാണ്. 13,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഈ ഫോൺ വരുന്നത്. 6.72 ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പ്ലസ് LCD ഡിസ്പ്ലേ ഇതിൽ വരുന്നുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. പഞ്ച് ഹോൾ ഡിസൈൻ വരുന്നുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 6100+ എന്ന പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 50+2 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 8 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററി 33W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഇതിനടുത്ത് വരുന്ന ഫീച്ചേഴ്സുമായിട്ട് റിയൽമി 11X 5G എന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. പക്ഷേ ആ ഫോണ് 15,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഈ ഒരു റേഞ്ചിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാംസങ്ങിൻ്റെ തന്നെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ 14,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ സാംസങ് F14 5G എന്ന സ്മാർട്ട് ഫോൺ അവൈലബിൾ ആണ്. എക്സിനോസിൻ്റെ 1330 എന്ന പ്രോസസ്സർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 12 5G ബാൻസൊക്കെ വരുന്നുണ്ട്. 6.6 ഇഞ്ചിൻ്റെ ഫുൾ HD+LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനിലെ നോച്ച് കൊടുത്തിട്ടുണ്ട്. 90Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 50+2 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 13 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 6000mAh ബാറ്ററിയും 25W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ പുറത്ത് ഷോപ്പുകളിൽ നിന്ന് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഫോൺ വേണമെന്നുണ്ടെങ്കിൽ A14 5G എന്ന സ്മാർട്ട് ഫോണും കൺസിഡർ ചെയ്യാവുന്നതാണ്. 15,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ ആയിട്ട് ആ ഫോൺ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മോട്ടറോളയുടെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ 16,000 രൂപ പ്രൈസ് റേഞ്ചിൽ മോട്ടോ G54 5G എന്ന സ്മാർട്ട് ഫോൺ കൺസിഡർ ചെയ്യാവുന്നതാണ്. അതിൽ 6.5 ഇഞ്ചിൻ്റെ ഫുൾ HD+LCD ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഞ്ച് ഹോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 7020 എന്ന അത്യാവശ്യം നല്ലൊരു പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. 14 5G ബാൻസ് വരുന്നുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 50+8 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ക്യാമറ സെൻസറിൽ OS ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 6000mAh ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 33W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും വരുന്നുണ്ട്. 16,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സർ വേണ്ട, സ്നാപ്ഡ്രാഗണിൻ്റെ തന്നെ പ്രോസസ്സർ വേണം എന്നുണ്ടെങ്കിൽ മോട്ടോ G62 5G എന്ന ഫോൺ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട്. അതിൽ സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസ്സറാണ് വരുന്നത്. പിന്നെ മെയിൻ ക്യാമറ സെൻസറിൽ OS സപ്പോർട്ടൊന്നുമില്ല. 5000mAh ബാറ്ററി വരുന്നുള്ളൂ. 20W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടേ വരുന്നുള്ളൂ. അതിനേക്കാൾ ബെറ്റർ G54 5G ആയിരിക്കും. എന്നാലും സ്നാപ്ഡ്രാഗണിൻ്റെ പ്രോസസ്സർ മതി എന്നുണ്ടെങ്കിൽ G62 5G എന്ന ഫോൺ നോക്കാവുന്നതാണ്. പിന്നെ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ POCO X5 5G എന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. ഇതിൽ 6.6 ഇഞ്ചിൻ്റെ ഫുൾ HD+ AMOLED ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പം 5G ഫോൺ ആണ് എന്നുണ്ടെങ്കിലും AMOLED ഡിസ്പ്ലേ ഇതിൽ വരുന്നുണ്ട്. പഞ്ച് ഹോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസ്സർ വരുന്നുണ്ട്. 7 5G ബാൻസ് കൊടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 48+8+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 13 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററി 33W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ 17,000 രൂപ പ്രൈസ് റേഞ്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ Redmi Note 12 5G എന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. ഇതിൽ 6.6 ഇഞ്ചിൻ്റെ ഫുൾ HD+ AMOLED ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പഞ്ച് ഹോൾ ഡിസൈൻ വരുന്നുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 4Gen 1 എന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 7 5G ബാൻസ് വരുന്നുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 48+8+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 13 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 33W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. വില 17,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഒരു 18,000 രൂപ പ്രൈസ് റേഞ്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സർ വേണം എന്നുണ്ടെങ്കിൽ Infinix 0 5G 2023 Turbo എന്നുള്ള സ്മാർട്ട് ഫോൺ നോക്കാവുന്നതാണ്. ഇതിൽ മീഡിയ ടെക് ഡിമെൻസിറ്റി 1080 എന്ന പ്രോസസ്സർ വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ആണ്. അതുപോലെ തന്നെ 256GB ഇൻറ്റേണലും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 5000mAh ബാറ്ററി 33W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 50+2+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. 6.78 ഇഞ്ചിൻ്റെ ഫുൾ HD+LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. പഞ്ച് ഹോൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 18,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സറുള്ള ഫോണാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ Infinix 0 5G 2023 എന്ന സ്മാർട്ട് ഫോൺ അവൈലബിൾ ആണ്. അതിൽ ഏകദേശം ഇതിനടുത്ത് വരുന്ന ഫീച്ചേഴ്സൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ പ്രോസസ്സർ മീഡിയ ടെക് ഡിമെൻസിറ്റി 920 എന്ന പ്രോസസ്സറാണ് വരുന്നത്. പിന്നെ 18,000 രൂപ പ്രൈസ് റേഞ്ചിൽ റിയൽമിയുടെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ
അതുപോലെ തന്നെ പഴയ ഫോണൊന്നും വേണ്ട, പുതുതായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള ഫോൺ തന്നെ വേണം എന്നുണ്ടെങ്കിൽ റിയൽമി നാർസോ 60 എന്ന സ്മാർട്ട് ഫോൺ നോക്കാവുന്നതാണ്. 6.43 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമലിന്റെ ഡിസ്പ്ലേ ഇതിൽ വരുന്നുണ്ട്. പഞ്ചോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 90 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 6020 എന്ന പ്രോസസർ വരുന്നുണ്ട്. 9 5G ബാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഫോണിന്റെ പിന്നിൽ 64+2 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററി, 33 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. വില 18,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ റിയൽമിയുടെ കുറച്ച് മുമ്പ് അനൗൺസ് ചെയ്തിട്ടുള്ള റിയൽമി നാർസോ 50 Pro 5G എന്ന ഫോൺ 19,500 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട്. അതും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതിൽ 6.43 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമലിന്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിലും പഞ്ചോൾ ഡിസൈനും 90 Hz റിഫ്രഷ് റേറ്റൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മീഡിയ ടെക് ഡിമെൻസിറ്റി 920 എന്ന അത്യാവശ്യം നല്ലൊരു പ്രോസസർ അതിൽ കൊടുത്തിട്ടുണ്ട്. നാർസോ 60 എന്ന ഫോണിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പ്രോസസർ ഇതിൽ വരുന്നുണ്ട്. 5 5G ബാൻഡ്സ് ആണ് ഇതിൽ വരുന്നത്. ഫോണിന്റെ പിന്നിൽ 48+8+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 33 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. വില 19,500 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് OnePlus തന്നെ ഫോൺ വേണം എന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 20,000 രൂപയ്ക്ക് താഴെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. OnePlus Nord C2 Lite അതുപോലെ തന്നെ OnePlus Nord C3 Lite. ഇതിൽ OnePlus Nord C2 Lite 6.6 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് LCD ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പഞ്ചോൾ ഡിസൈൻ വരുന്നുണ്ട്. 120 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസർ കൊടുത്തിട്ടുണ്ട്. 5 5G ബാൻഡ്സ് ആണ് വരുന്നത്. ഫോണിന്റെ പിന്നിൽ 64+2+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 33 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും വരുന്നുണ്ട്. വില 18,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ OnePlus Nord C3 Lite എന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. ഇതിൽ 6.72 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. പഞ്ചോൾ ഡിസൈൻ ഒക്കെ തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. 120 Hz റിഫ്രഷ് റേറ്റും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലും സെയിം ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസ്സർ തന്നെയാണ് വരുന്നത്. പക്ഷേ 9 5G ബാൻഡ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോണിന്റെ പിന്നിൽ 108+2+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 60 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടൊക്കെ ഇതിൽ വരുന്നുണ്ട്. വില 20,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് 20,000 രൂപയുടെ അടുത്തൊക്കെയായിട്ട് സാംസങ്ങിന്റെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ സാംസങ് F34 5G എന്ന ഫോണായിരിക്കും. ഇതിൽ 6.4 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമലിന്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. വാട്ടർ ഡ്രോപ്പ് നച്ച് ഡിസൈനിലെ നോച്ച് കൊടുത്തിട്ടുണ്ട്. 120 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എക്സിനോസിന്റെ 1280 എന്ന പ്രോസസ്സറാണ് വരുന്നത്. 11 5G ബാൻഡ്സ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോണിന്റെ പിന്നിൽ 50+8+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. മെയിൻ ക്യാമറ സെൻസറിൽ ഓസിനുള്ള ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ 13 MP സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. 6000mAh ബാറ്ററി വരുന്നുണ്ട്. 25 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫോണിന്റെ വില വരുന്നത് 19,000 രൂപ പ്രൈസ് റേഞ്ചിലാണ്. പിന്നെ നിങ്ങൾക്ക് വിവോയുടെ അല്ലാന്നുണ്ടെങ്കിൽ ഐക്യൂടെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ vivo T2 5G, അല്ലാന്നുണ്ടെങ്കിൽ iQOO Z7S 5G എന്ന ഫോൺ നോക്കാവുന്നതാണ്. രണ്ടും സെയിം ആയിട്ടുള്ള ഫോണുകൾ തന്നെയാണ്. സെയിം ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് രണ്ട് ഫോണുകളിലും വരുന്നത്. രണ്ട് ഫോണുകളിലും 6.38 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമലിന്റെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനിൽ നോച്ച് കൊടുത്തിട്ടുണ്ട്. 90 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസ്സറാണ് വരുന്നത്. 6 5G ബാൻഡ്സ് ഇതിൽ വരുന്നുണ്ട്. 4500mAh ബാറ്ററിയും 44 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും വരുന്നുണ്ട്. രണ്ട് ഫോണിന്റെയും പിന്നിൽ 64+2 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. മെയിൻ ക്യാമറ സെൻസറിൽ ഓസിനുള്ള ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഈ രണ്ട് ഫോണുകളുടെയും വില 19,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ 20,000 രൂപ പ്രൈസ് റേഞ്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ moto G84 5G എന്ന ഫോൺ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 6.55 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് POLED ഡിസ്പ്ലേ ഇതിൽ വരുന്നുണ്ട്. പഞ്ചോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 120 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 695 എന്നുള്ള പ്രോസസ്സർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 14 5G ബാൻഡ്സ് വരുന്നുണ്ട്. ഫോണിന്റെ പിന്നിൽ 50+8 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ക്യാമറ സെൻസറിൽ ഓസിനുള്ള ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 33 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും വരുന്നുണ്ട്. വില 20,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ poco X5 Pro 5G എന്ന ഫോൺ ഇപ്പം അവൈലബിൾ ആണ്. ഇതിൽ 6.6 ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമലിന്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. പഞ്ചോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 120 Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 10-bit ഡിസ്പ്ലേ എന്നുള്ള ഫീച്ചർ വരുന്നുണ്ട്. ഡോൾബി വിഷന്റെ സപ്പോർട്ടൊക്കെ ഇതിൽ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 778G എന്ന അത്യാവശ്യം നല്ലൊരു പ്രോസസ്സർ ഈ ഫോണിൽ വരുന്നുണ്ട്. 7 5G ബാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഫോണിന്റെ പിന്നിൽ 108+8+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 5000mAh ബാറ്ററിയും 60 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും വരുന്നുണ്ട്. വില 20,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ തന്നെ ടെക്നോ ക്യാമോൺ 20 Pro 5G എന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 8050 എന്ന പ്രോസസ്സർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വളരെ മികച്ചൊരു പ്രോസസ്സർ തന്നെയാണ്, ബെസ്റ്റ് എന്നൊക്കെ പറയാവുന്നതാണ്.
പിന്നെ ഈ ഫോണിൽ 6.6 ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. പഞ്ചോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ പിന്നിൽ 64+2+2 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. മെയിൻ ക്യാമറ സെൻസറിൽ ഒറിജിനൽ ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ 32MP സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. 5000mAh ബാറ്ററി 33W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. വില 20,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഇൻഫിനിക്സ് GT10 Pro എന്നുള്ള സ്മാർട്ട് ഫോൺ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇപ്പം ആ ഫോണിൻ്റെ വില കൂട്ടിയിട്ടുണ്ട്. 20,000 രൂപയ്ക്ക് പുറത്താണ് ഇപ്പം ഫോണിൻ്റെ വില വരുന്നത്. ഇപ്പം 21,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ആ ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം ഇതൊക്കെയാണ് 20,000 രൂപയ്ക്ക് താഴെ ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില നല്ല ഫോണുകൾ. ഇതിൽ ഞാനേതെങ്കിലും ഫോണുകൾ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ ഏത് ഫോൺ സെലക്ട് ചെയ്യും എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറവാണ്, ഒരു 16,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ Moto G54 5G എന്ന സ്മാർട്ട് ഫോൺ ഞാൻ എടുത്തേക്കാം. അല്ല, ബഡ്ജറ്റ് കുറച്ചും കൂടെ കൂട്ടാം എന്നുണ്ടെങ്കിൽ realme narzo 50 Pro 5G എന്ന സ്മാർട്ട് ഫോൺ ഞാൻ നോക്കിയേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ Moto G84 5G എന്ന സ്മാർട്ട് ഫോൺ നോക്കിയേക്കാം. പിന്നെ ബെസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സറാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ tecno camon 20 Pro എന്ന സ്മാർട്ട് ഫോൺ സെലക്ട് ചെയ്തേക്കാം. 18,000 രൂപ പ്രൈസ് റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ infinix 05G 2023 Turbo എന്ന സ്മാർട്ട് ഫോൺ നോക്കിയേക്കാം. 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ infinix 05G 2023 എന്ന സ്മാർട്ട് ഫോൺ നോക്കിയേക്കാം. പിന്നെ സാംസങ്ങിൻ്റെ ഫോൺ ആണെന്നുണ്ടെങ്കിൽ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ Samsung F14 5G എന്ന സ്മാർട്ട് ഫോണും, അതുപോലെ തന്നെ 20,000 രൂപയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ F34 5G എന്ന സ്മാർട്ട് ഫോണും ഞാൻ നോക്കിയേക്കാം. അപ്പം ഇതാണ് എൻ്റെ ഒരു ലിസ്റ്റ്. ഇതുപോലെ നിങ്ങളുടെ ലിസ്റ്റും കൂടി ജസ്റ്റ് ഒന്ന്